പറ്റില്ല റെയിൻഫോർട്ട്.
How's the breakfast? Fine. Fine. What all you had? Food. Alright. Hi. Hi. ആദ്യത്തെ ഹൈ രാവിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നു, ബൊഫെ ആയിരുന്നു. ബൊഫെ കഴിഞ്ഞിട്ട് നമ്മളിപ്പം ഇത് നമ്മൾ താമസിക്കുന്ന കോട്ടേജാണ്. ഇത് ഗാർഡൻ വ്യൂ ആണ്. ഓക്കെ, നല്ല തണുപ്പായിരുന്നു. ഇവിടെ നമ്മളൊരു ബാസ്കറ്റ് ബോൾ കോർട്ടുണ്ട്, പിന്നെ ഒരു ഷട്ടിൽ കോർട്ടുണ്ട്. എന്താണ് അതാണ് നമ്മുടെ ഫോറസ്റ്റിലോട്ട് വന്ന് ഈ ബോർഡർ കഴിഞ്ഞാൽ ഈ ഫെൻസ് കഴിഞ്ഞാൽ ഫോറസ്റ്റാണ്. സോ അതിൻ്റെ സൈഡിലായിട്ടൊരു ബ്രൂക്ക് ഉണ്ട്. ദാറ്റ്സ് വൈ ഇറ്റ്സ് കോൾഡ് as BROOKSIDE, you know. Okay, we'll go that side. കറക്റ്റൊരു ആ ഒരു വ്യൂ എന്താണെന്ന് കാണും. ഇതാണ് കാണാൻ പറ്റുന്ന ഫോറസ്റ്റും അതിൻ്റെ സൈഡിലുള്ളൊരു ബ്രൂക്ക്. ഇപ്പോൾ കറക്റ്റ് അരുവി ഒഴുകുന്നതും കൂടെ നമുക്ക് കറക്റ്റായിട്ട് കാണാം. നല്ല വെള്ളം ഉണ്ടെങ്കിൽ നല്ല രസമാണ്, അടിപൊളിയായിരിക്കും. അപ്പോൾ ഈ വ്യൂവിൽ തന്നെ നമുക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ വിൽ ഗെറ്റ് ദി പൂൾ സൈഡ്. അപ്പോൾ നമുക്ക് സ്വിമ്മിംഗ് പൂളിലൂടെ ഒന്ന് കാണാം. പൂളിപ്പോൾ ക്ലോസ്ഡ് ആണ്. ഈ ഒരു അരുവിയുടെ സൗണ്ടും ചെറിയ കാറ്റും തണുപ്പും എല്ലാം കൂടെ കൂടിയിട്ട് ഒരു വണ്ടർഫുൾ എക്സ്പീരിയൻസ്. ഓസം. പിന്നെ ക്ലൈമറ്റ്, അതാണ് നമുക്ക് വേറെ ഒന്നും പറയാനുള്ളത്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു അരുവിയുടെ
സൗണ്ട് മാത്രം കേൾക്കാം, പിന്നെ ഒരു ചെറിയ കാറ്റും അതാണ്. ഇറ്റ്സ് എ വണ്ടർഫുൾ എക്സ്പീരിയൻസ്. ഓക്കെ, നമുക്ക് കാണാൻ പറ്റും കാറ്റടിക്കുന്നത്, അരുവിയുടെ ഇതും ഈ ക്ലൈമറ്റും എല്ലാം സൂപ്പറാണ്. ഓക്കെ, വിൽ എൻജോയ് എ ലോട്ട്. തണുത്ത കാറ്റും ഇതെല്ലാം കൂടെ വെച്ചിട്ട് ഇറ്റ്സ് ഹൗസ്. അപ്പോൾ നമ്മൾ തിരിച്ച് അങ്ങോട്ട് കയറാനുള്ള വഴി നോക്കാം. ഓക്കെ, അപ്പോൾ ഈ കോട്ടേജസിനെല്ലാമാണ് ഞാൻ പറഞ്ഞതുപോലെ ഡയറക്റ്റ് ബ്രൂക്സൈഡ് വ്യൂ തന്നെ കിട്ടും. പിന്നെ ഇവിടെ ഇരുന്നിട്ട് നമുക്ക് ഈ അരുവി കാണാനുള്ള, അരുവിലുള്ള ഒഴിക്കുന്നതും ഇവിടെ വന്നിരുന്നിട്ട് കാണാനുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ടാവും. അത് സൂപ്പറാണ്. ഓക്കെ, ഫാമിലി ഫോട്ടോ എടുക്കാൻ നോട്ടാ ചെയ്താലേ. ചെയ്യാനുള്ള ടൈമായി. സോ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ എല്ലാം കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലോട്ട് പോകണം. ഓക്കെ, ബൈ ബൈ ബ്രൂക്സൈഡ്. Bye bye. ബൈ ബൈ ബ്രൂക്സൈഡ്.